നമ്മള് ഭഗവത്ഗീത അധ്യായം 4. അധ്യായത്തിന്റെ പേര് അതീന്ദ്രിയ ജ്ഞാനം. അതിലെ 28ാമത്തെ ശ്ലോകം. ദ്രവ്യയജ്ഞാസ്തപോയജ്ഞ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച യദയാ സംസ്ഥിതവ്രത. ദ്രവ്യയജ്ഞാസ്തപോയജ്ഞ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച യദാ സംസ്ഥിതവ്രത. വെച്ചാല് എന്താണ്? സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലര് എന്താണ്? യോഗയജ്ഞാസ്തഥാപരേ, മറ്റു ചിലര് കഠിനപരമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും. ഇതാണ് യോഗയജ്ഞാസ്തഥാപരേ. അഷ്ടാംഗ യോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യായനത്തിലും അല്ലെ എന്താണ് സ്വാധ്യായ യജ്ഞാന യജ്ഞാശ, അതായത് സ്വാധ്യായം വായന അല്ലെ എന്താണ് വേദാധ്യയനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. എങ്ങനെയുള്ളവര്? സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലര് തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ചിട്ട് ബോധദീപ്തരാകുന്നു. മറ്റു ചിലര് കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗയോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദജ്ഞാനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. അപ്പം യജ്ഞങ്ങള് എങ്ങനെയാണ്? പല വിധത്തിലുള്ള യജ്ഞങ്ങളുണ്ട് അല്ലേ? നമുക്കറിയാം, വിവിധ ദാനകർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കൈവശമുള്ളതെല്ലാം വിനിയോഗിക്കുന്നവരുണ്ട് അല്ലേ? ദാനം കൊടുക്കുവാൻ വേണ്ടിയിട്ട്. പിന്നെ ഭാരതത്തില് ധനികരായ വ്യവസായികളും രാജാക്കന്മാരും എന്താണ് ധർമ്മശാല തുടങ്ങാറുണ്ട്. പിന്നെ അന്നക്ഷേത്രം, അതിഥിശാല, അനാഥാലയം, വിദ്യാപീഠം മുതലായ ധർമ്മസ്ഥാപനങ്ങള് നടത്തിപ്പോരുന്നു അല്ലെ? കാശുള്ളവര് എന്താണ് പാപമൊന്നും വരാതെ അല്ലെ നമുക്ക് കിട്ടിയതിന്റെ ഒരു പങ്ക് പാവങ്ങളെ സഹായിച്ച് ആ ഒരു പുണ്യം നേടിയെടുക്കുവാൻ വേണ്ടി എന്ത് ചെയ്യും? അതും ഒരു യജ്ഞമാണ്. എന്താണ്? കൈവശമുള്ളതെല്ലാം വിനിയോഗിക്കാറുണ്ട്. ഏത് രീതിയില്? ധർമ്മശാലകളും അന്നക്ഷേത്രം, അതിഥിശാലകള്, അനാഥാലയം, വിദ്യാപീഠം മുതലായ ധർമ്മസ്ഥാപനങ്ങൾ നടത്തിപ്പോരുന്നു. പിന്നെ ആശുപത്രികള്, വൃദ്ധമന്ദിരങ്ങളും അല്ലെ പാവങ്ങൾക്ക് സൗജന്യമായ ചികിത്സ, വിദ്യാഭ്യാസം, ആഹാരം തുടങ്ങിയവ നൽകുന്നതിന് ഇത്തരത്തിലുള്ള ധർമ്മസ്ഥാപനങ്ങൾ എവിടെയുണ്ട്? മറ്റു രാജ്യങ്ങളും ഉണ്ട് അല്ലെ? എല്ലാ രാജ്യങ്ങളിലും ഉണ്ട് ഇതുപോലുള്ള ധർമ്മസ്ഥാപനങ്ങൾ. അപ്പം ചിലര് എന്താണ് ജീവിതോത്കർഷത്തിനോ പ്രപഞ്ചത്തിൽ തന്നെയുള്ള ഉപരിലോകം നേടാനോ അല്ലെ? ചിലരെന്താണ് ജീവിത വിജയം നേടാൻ വേണ്ടിയിട്ടോ, പിന്നെയോ ഈ ഭൗതിക ലോകത്തിൽ തന്നെയുള്ള ഉപരിലോകം എവിടെയാണ്? സ്വർഗലോകങ്ങളൊക്കെ നേടാൻ വേണ്ടിയിട്ട് നേടാനോ ചന്ദ്രയാനം അത് നേടാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്? ചന്ദ്രയാനം, പിന്നെ ചാതുർമാസ്യം തുടങ്ങിയ വ്രതങ്ങൾ സ്വമേധയാ കൈക്കൊള്ളുന്നു അല്ലെ? ഈ പ്രക്രിയക്ക് ചില കർക്കശ നിബന്ധനകൾ അനുസരിച്ച് ജീവിക്കാമെന്ന് ശപഥം ചെയ്യേണ്ടതുണ്ട്. അപ്പം ഇതെല്ലാം കർമ്മകാണ്ഡത്തിൽ വരുന്നത്. കാരണം ഈ ഓരോ വ്രതങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഓരോ ഫലം കിട്ടും. അപ്പം എന്താണ് ചെയ്യുന്നത്? അപ്പൊ ഈ ചാതുർമാസ്യ വ്രതം അല്ലെ, ഈ ചന്ദ്രയാനം തുടങ്ങിയ വ്രതങ്ങള് എടുക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഉപരിലോകങ്ങളില് പോകുവാൻ വേണ്ടിയിട്ടും അല്ലെ, സ്വർഗലോകങ്ങളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഉദാഹരണമായിട്ട് ഈ ചാതുർമാസ്യ വ്രതം എടുത്തു കഴിഞ്ഞാൽ, അപ്പം നമ്മൾ ഈ ചാതുർമാസ്യ വ്രതം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവസാന മാസമാണ് അല്ലെ? 4 മാസത്തിന്റെ അവസാന മാസമാണ് ഈ കാർത്തിക മാസം വരുന്നത്. അപ്പം ഉദാഹരണത്തിന് ചാതുർമാസ്യ വ്രതം എടുക്കുന്നവര് എന്താണ് അവർ സ്വയമേധ കൈക്കൊള്ളുന്നു. എന്താണ്? ആ വ്രതം എടുക്കാമെന്ന്. എന്നിട്ട് ഈ പ്രക്രിയകൾക്ക് ചില കർക്കശ നിബന്ധനകൾ അനുസരിച്ച് ജീവിക്കാമെന്ന് ശപഥം ചെയ്യേണ്ടതുണ്ടല്ലേ? ആ വ്രതം എടുക്കുന്നവര് എന്ത് വേണം?
ആ മാസങ്ങളില് ചില നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാമെന്ന് ശപഥം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഉദാഹരണമായി ചാതുർമാസ്യ വ്രതം എടുക്കുന്നയാൾ എന്താണ്, കൊല്ലത്തില് വർഷത്തില് 4 മാസം, അല്ലേ? 4 മാസമാണ് ചാതുർമാസ്യം എന്ന് പറയുന്നത്. അപ്പം 4 മാസം ജൂലൈ മുതൽ ഒക്ടോബർ വരെ എന്താണ്, ക്ഷൗരം ചെയ്യാൻ പാടില്ല, അല്ലേ? പിന്നെ അയാൾക്ക് ചില ആഹാരങ്ങള് ഭക്ഷിക്കാനും ദിവസത്തില് ഒന്നിലേറെ തവണ ആഹാരം കഴിക്കാനും വീടിന് പുറത്തിറങ്ങാനും പാടില്ല. ഇങ്ങനെ ജീവിത സുഖങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് എന്ത്, തപോയജ്ഞം എന്ന് പറയുന്നത്. വേറെ ചിലർ എന്താണ്, പതഞ്ജലി മഹർഷിയുടെ യോഗ പദ്ധതി പോലെ, അല്ലെ, സ്വയം നിരപേക്ഷതയിൽ ലയിച്ചുകൊണ്ടുള്ള യോഗനിഷ്ഠയിലോ പ്രത്യേക സിദ്ധിക്കാറുള്ള. അപ്പം യോഗ എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ട്, മറ്റു ചിലർ എന്താണ് ചെയ്യുന്നത്, ഈ സ്വയം നിരപേക്ഷതയിൽ ലയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ, ബ്രഹ്മത്തിലൊക്കെ ലയിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, യോഗ, അല്ലെ, അല്ലെങ്കിൽ പരമാത്മാവിനെ ഹൃദയാന്തർ ഭാഗത്ത് സ്മരിച്ചുകൊണ്ട് യോഗ ചെയ്യുന്നവരുണ്ട്. ഇപ്പം അതെല്ലാം പോയി. ഇപ്പം വെറുതെ കാലും കൈയും കൂട്ടിപ്പിണങ്ങിയ കുറെ സമയം വേസ്റ്റ് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അന്നൊക്കെ ചെയ്തിരുന്നത് ആ നിരപേക്ഷതയിൽ ലയിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള യോഗനിഷ്ഠയിലോ പിന്നെ എന്താണ് വരുന്നത്, പ്രത്യേക സിദ്ധിയും കിട്ടും ആ യോഗ ചെയ്തു കഴിഞ്ഞാൽ. അപ്പം അതും ഒരു യജ്ഞമാണ്. എന്താണ് യോഗയജ്ഞം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് ആ അഷ്ടാംഗ യോഗയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് സമാധി, അല്ലേ? ലാസ്റ്റ് എന്താണ്, ആ ഒരു സമാധി അവസ്ഥയിൽ എത്തുക എന്നുള്ളതാണ്. പക്ഷെ പലരും യോഗ തുടങ്ങി, അല്ലെ, നേരത്തെ പറയുന്നുണ്ട്, കുണ്ടലി, അല്ലെ, പതുക്കെ പതുക്കെ തട്ടി തട്ടി മുകളിൽ കൊണ്ടുവരുന്ന ഒരു അവസ്ഥ. അപ്പം കുറച്ചാവുന്ന സമയത്ത് അവർക്ക് കുറച്ച് സിദ്ധികൾ കിട്ടും. നമ്മള് എന്താ പറയാ, ഈ താക്കോലിന്റെ സുഷിരത്തിനകത്തൂടൊക്കെ ഇറങ്ങിപ്പോവാനുള്ള അവസ്ഥ, അങ്ങനെയൊക്കെ ആ യോഗികൾക്ക് അവരിങ്ങളെയൊക്കെയുള്ള സിദ്ധികൾ കിട്ടും, പല മാജിക്കുകൾ കാണിക്കാനുള്ള. അപ്പം അവരെന്താണ്, അതിൽ ആകർഷ്ടരാകും. അപ്പം അതുകൊണ്ട് അവരുടെ ആ ഉദ്ദേശം നടക്കത്തില്ല. അങ്ങനെ യജ്ഞം നടത്തുന്നവരുണ്ട്, അല്ലെ? എന്താണ്, ഹഠയോഗം, അഷ്ടാംഗ യോഗം എന്നിവയിൽ ഏർപ്പെടുന്നു. ചിലരെന്ത് ചെയ്യുന്നു, തീർത്ഥയാത്രകൾ നടത്തുന്നു, അല്ലെ? എന്തിനു വേണ്ടിയിട്ട്, ഭൗതിക ലോകത്തില് ചിലർ പൂർണ്ണത നേടാൻ ചെയ്യുന്ന ഇവയെല്ലാം എന്താണ്, യോഗയജ്ഞങ്ങളാണ്. വൈദിക സാഹിത്യം, വിശേഷിച്ച് ഉപനിഷത്തുകള്, വേദാന്ത സൂത്രങ്ങള്, സാങ്ക്യദർശനങ്ങൾ എന്നിവ വായിച്ച് പഠിക്കുന്നവരായിട്ട് ഇനിയും ചിലരുണ്ട്. ചിലരെന്താണ് ചെയ്യുന്നത്, ഇതിനു വേണ്ടിയിട്ട്, അല്ലെ, ഉപനിഷത്തുകൾ പഠിക്കും, വേദാന്ത സൂത്രങ്ങൾ പഠിക്കും, സാങ്ക്യദർശനം എന്നിവ വായിച്ചിട്ട് പഠിക്കുന്നവരായിട്ട് ഇനിയും ചിലരുണ്ട്, അല്ലേ? അതിനെന്താണ്, സ്വാധ്യായ യജ്ഞമെന്ന്, അല്ലെ, ഇതെല്ലാം പറയും. അപ്പൊ പഠനയജ്ഞത്തില് മുഴുകലാണ് ഇത്. അപ്പം പല രീതിയിൽ യജ്ഞങ്ങൾ ചെയ്യുന്നവരുണ്ട്, അല്ലെ? ഇപ്പൊ യജ്ഞങ്ങൾ എന്ന് പറയുന്നത് എന്താണ്, കർമ്മകാന്ഡം, അല്ലെ? അപ്പം ഏറ്റവും വലുത് എന്ന് പറയുന്നത് എന്താണ്, ജപയജ്ഞം. യജ്ഞാനാം ജപയജ്ഞോസ്മിൻ, അല്ലെ? ഞാന് ജപയജ്ഞമാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം ഈ ചെയ്യുന്ന പരിപാടികളെല്ലാം, പ്രക്രിയകളെല്ലാം എന്താണ്, ഭൗതിക സുഖത്തിനും അല്ലെങ്കിൽ ബ്രഹ്മലോകം വരെ കൊണ്ടു ചെന്നെത്തിക്കും. വീണ്ടും നമ്മൾ താഴെ വീഴും. അപ്പം ഈ വേദാന്ത സൂത്രങ്ങളായാലും സാങ്കേദർശനങ്ങളായാലും ഇതെല്ലാം വായിച്ചു കഴിഞ്ഞാലും വായിച്ച് പഠിച്ചിട്ട് മുന്നോട്ട് പോകുന്നവരുടെ അവസ്ഥയാണ് ഉപനിഷത്തുകളായാലും. അപ്പം നേരിട്ടുള്ള ഭഗവത് സേവനമായതുകൊണ്ട് ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് എന്ത്, കൃഷ്ണാവബോധം എന്ന് പറയുന്നത്, അല്ലെ? കൃഷ്ണാവബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നേരിട്ടുള്ള ബന്ധമാണ്. അപ്പം മറ്റെല്ലാം ഒരു പരിധി വരെ ഭഗവാനിലേക്ക് എത്തിക്കും, പക്ഷെ അതിന് സമയമെടുക്കും, കാലങ്ങൾ എടുക്കും. അവരറിയുന്നില്ല എന്താണ് ചെയ്യേണ്ടതെന്ന്, അല്ലെ? നേരിട്ടൊരു ബന്ധവുമില്ല. എന്ത്, ആ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യസ്ഥാനത്തെ കുറിച്ച് അവർക്കൊരു ബോധമില്ല. അവര് എന്തിനോ വേണ്ടിയിട്ട് ചെയ്യുന്നു എന്ന് മാത്രം. പക്ഷെ കൃഷ്ണാവബോധത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നേരിട്ടുള്ള ഒരു ബന്ധം അവിടെ നടക്കുന്നുണ്ട്, അല്ലെ? യോഗ ചെയ്യേണ്ട, തപം ചെയ്യേണ്ട, അല്ലെ, കാട്ടിലെങ്ങും പോയിട്ട് തപസരിക്കേണ്ട, ഇമാതിരി കാര്യങ്ങളൊന്നും, അല്ലെ, ചതുർമാസി വ്രതം അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യേണ്ടുന്ന ഒരു ആവശ്യവുമില്ല. എന്ത്, നേരിട്ട് ഭഗവാനുമായിട്ട് ഒരു ബന്ധം ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ. അപ്പം ഈ നേരിട്ടുള്ള ഭഗവത് സേവനമായതുകൊണ്ട് ഇവയിൽ നിന്നെല്ലാം എന്ത് വ്യത്യസ്തമാണ്, എന്ത്, ഈ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ മുൻ പറഞ്ഞ യജ്ഞങ്ങൾ കൊണ്ട് സാധിക്കാവതല്ലാത്ത, അത് സാധിക്കാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും എന്ത്,
കൃഷ്ണന്റെയോ കൃഷ്ണഭക്തന്റെയോ കാരുണ്യം കൊണ്ട് എന്ത് നമുക്ക് ലഭിക്കുന്നു അല്ലേ? അതുകൊണ്ട് കൃഷ്ണാവബോധം എന്ന് പറയുന്നത് എന്ത്? ദിവ്യമാണ്. അപ്പം കുറെയൊക്കെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എങ്കിൽ പോലും ഈ ബ്രഹ്മവാദം, മായാവാദം അല്ലേ, യോഗ, അഷ്ടാംഗ യോഗ, ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും. അപ്പം അതിന്റെ എല്ലാ ഉദ്ദേശം സാക്ഷാത്കാരമാണ്. എന്താണ്? ഭഗവാനെ 3 തരത്തില് പരമസത്യത്തെ അറിയാൻ 3 വഴികളുണ്ട്. എന്തൊക്കെയാണ്? ബ്രഹ്മേതി, പരമാത്മേതി, ഭഗവാനിധി ശബ്ദത അല്ലെ? ബ്രഹ്മം, ജ്ഞാനയോഗം, പിന്നെയോ പരമാത്മേതി അല്ലെ? അഷ്ടാംഗ യോഗ പദ്ധതി. എന്താണ്? ഹൃദയാന്തർഭാഗത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രക്രിയ. പിന്നെയോ ആണ് ബ്രഹ്മേതി, പരമാത്മേതി, ഭഗവാനിധി ശബ്ദതേ. മൂന്നാമത്തതാണ് എന്ത്? സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവത് സാക്ഷാത്കാരം. അപ്പം അതാണ് നേരിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ഈ ബ്രഹ്മവും യോഗയും ഒന്നും നമ്മളെ നേരിട്ട് ഭഗവാൻ എടുക്കല് എത്തിക്കത്തില്ല. ഒരുപാട് പ്രയാസമാണ്, ചിലപ്പം ഇടയ്ക്ക് വീടും പോകാം. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് എന്ത്? അതിൽ നിന്നൊന്നും സിദ്ധിക്കാത്ത ഒരു അവസ്ഥയാണ് എന്ത്? ഈ കൃഷ്ണാവബോധം എന്ന് പറയുന്ന അവസ്ഥ. ആ ഒരു അവസ്ഥയ്ക്ക് മാത്രമേ എന്ത്? നമ്മളെ ഈ ജനന മരണ ചക്രങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റൂ. ഇത് മാത്രമാണ്. ഇപ്പം ഈ പതഞ്ജലി മഹർഷിയുടെ യോഗയായാലും അല്ലെങ്കിൽ ധ്യാനയോഗമായാലും ഇതൊക്കെ തന്നെ എന്താണ് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം വേദത്തെ 4ആയിട്ട് ഭാഗിച്ചു വ്യാസദേവൻ. ഈ 4 ഭാഗത്തില് ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുണ്ട്. 6 ശിഷ്യന്മാർക്ക് അതിൽ ഓരോ വിഷയത്തെ പഠിക്കാൻ കൊടുത്തു അല്ലെ? സാങ്ഖ്യയോഗം, സാങ്ഖ്യ ശാസ്ത്രം ഒരാൾക്ക് പഠിക്കാൻ കൊടുത്തു, യോഗ വേറൊരാൾക്ക് പഠിക്കാൻ കൊടുത്തു, അപ്പൊ ജ്ഞാനം ഒരാൾക്ക് പഠിക്കാൻ കൊടുത്തു. അപ്പൊ അങ്ങനെ ഈ 6 ഓരോരുത്തർക്ക് പഠിക്കാൻ കൊടുത്തു. പഠിക്കാൻ കൊടുത്തതിന് ശേഷം എന്ത് പറഞ്ഞു? ഇതെല്ലാം കൂടെ ഒരുമിപ്പിച്ചിട്ട് വ്യാസദേവൻ എന്ത് ചെയ്ത്? വേദാന്ത സൂത്രം എഴുതി. മനസ്സിലായില്ലേ? അപ്പൊ ആ വേദാന്ത സൂത്രത്തിൽ പോയി കഴിഞ്ഞാലേ പ്രയോജനമുള്ളൂ. അപ്പം ഈ 6 പഠിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെന്ന് വേദാന്ത സൂത്രത്തിൽ ചെന്നാലേ ഈ പരമസത്യത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഈ 6 പേരും ക്ലിയർ ആയിരുന്നു. പക്ഷെ ഈ 6 പേരുടെ വന്ന ശിഷ്യന്മാർ എന്ത് ചെയ്തു? ഈ 6 വിഷയങ്ങൾ അല്ലെ, ജ്ഞാനയോഗം പഠിച്ച അല്ലെങ്കിൽ ആ ഒരു ഗുരു, അദ്ദേഹത്തിന്റെ താഴേക്ക് വന്ന ശിഷ്യന്മാർ എന്ത് ചെയ്തു? ഇതാണ് ഏറ്റവും വലുതെന്നും പറഞ്ഞ് ആ പുസ്തകത്തിലെ പഠിപ്പീരുമായിട്ട് പോയി അല്ലെ? ചിലര് പതഞ്ജലി മഹർഷിയുടെ ആണെന്ന് അല്ലെ യോഗദർശനം. അപ്പൊ അതെന്ത് ചെയ്തു? അതിന്റെ താഴെ വന്നവര് ആ വഴിക്ക് പോയി. അപ്പൊ ഈ 6 പേരും 6 രീതിയിൽ പോയി. അപ്പം അതുകൊണ്ടാണ് എന്ത് ഈ ഒരു രീതി വന്നത്. പലരും പല രീതിയില് ഭഗവാൻ ഉണ്ടെന്നും ഭഗവാൻ ഇല്ലെന്നും ഭഗവാനെ ഈ രീതിയിൽ സാക്ഷാത്കരിക്കാമെന്നും ഒക്കെ പറഞ്ഞ് പല ചിന്തകളിലും രീതികളിലും പ്രോസസ്സുകളിലും പോകുന്നത്. പക്ഷെ ഉദ്ദേശം എന്തായിരുന്നു? ഈ 6 ചെന്നിട്ട് വേദാന്ത സൂത്രത്തിൽ ചെന്നിരുന്നു. അപ്പം ഇതെല്ലാം പഠിച്ച് അവിടെ ചെന്നെങ്കിൽ മാത്രമേ യഥാർത്ഥ പ്രോസസ്സ് മനസ്സിലാവൂ. അപ്പം അത് നടക്കുന്നില്ല എന്ന് കണ്ടിട്ടാണ് എന്ത്? അവിടെയും ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് സങ്കടപ്പെട്ടിരുന്ന സമയത്താണ് എന്ത്? വ്യാസദേവൻ എന്ത് ചെയ്യുന്നത്? ശ്രീമദ് ഭാഗവതം എഴുതുന്നത്. എന്തുകൊണ്ടാണ്? പരമസത്യത്തെക്കുറിച്ച് ഭഗവാന്റെ പേര്, ഭഗവാന്റെ ലീലകൾ എന്നും പറഞ്ഞിട്ടില്ല. വേദാന്ത സൂത്രമാണെങ്കിൽ ആർക്കും മനസ്സിലാകുന്നുമില്ല, അവിടേക്ക് ആരും എത്തുന്നതുമില്ല. അപ്പം വേദാന്ത സൂത്രത്തിന്റെ നൈസർഗികമായിട്ടുള്ള ഭാഷ്യമാണ് എന്ത്? ഈ ഭാഗവതം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് ഒന്നിൽ നിന്ന് വരുന്ന അല്ലെ, ആ വേദമായിരുന്നു ഫസ്റ്റിൽ വന്നത്. പിന്നീട് അതിൽ നിന്ന് ബാക്കി വന്നതാണ് എന്ത്? ഈ പുരാണങ്ങളും മറ്റും ഇതിഹാസങ്ങളും ഒക്കെ അതിൽ നിന്ന് ബാക്കി വന്നതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റിലാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എഴുതുന്നത്. അപ്പം ഏറ്റവും നമ്മൾ ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ട എന്തിനാണ്? ഭാഗവതത്തിനാണ്. അതാണ് ആ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണൻ നിറഞ്ഞു നിൽക്കുകയാണ് അല്ലെ? കൃഷ്ണനും കൃഷ്ണന്റെ ഭക്തരും കൃഷ്ണന്റെ ലീലകളുമാണ് നിറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നത് എന്ത്? വേദേശ്യ സർവേർ അഹമേവ്യ വേദോ വേദാന്ത കൃത് വേദവിദേഹ ചാഹം അല്ലെ? എല്ലാ വേദങ്ങളിലും അറിയുന്നതാണ്. അവിടെ കഴിഞ്ഞ പരിപാടി. പിന്നെ നമ്മൾ വേദത്തിൽ പോകേണ്ട ആവശ്യമില്ല. കൃഷ്ണനെ അറിഞ്ഞു കഴിഞ്ഞാല് എല്ലാ വേദങ്ങളും പഠിച്ചതിന് തുല്യമാണ്. കഴിഞ്ഞ ഭാഗവതം ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു. വേദാന്ത കൃത് വേദവിദേഹ ചാഹം എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ വേദങ്ങൾ എഴുതിയതും ഞാനാണ് അല്ലെ? വേദങ്ങളിലൂടെ അറിയേണ്ടതും എന്നെയാണ്,
വേദങ്ങൾ അറിയുന്നവനും ഞാനാണ്. അപ്പൊ ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പൊ പിന്നെ നമ്മൾ തിരിച്ചവിടെ പോകേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ടാണ് ആ വേദപഠിതാക്കള് അല്ലെങ്കിൽ ആ ഓരോ വിഷയം കൈകാര്യം ചെന്ന് വരുന്ന ആ ശിഷ്യ പരമ്പര ആ ഒരു രീതിയിൽ പോയിട്ട് നമ്മളെയും എന്താണ് വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പം ഈ കുറച്ച് ശ്ലോകങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ മതി. വേദേഷു സർവേർ അഹമേവ്യ വേദയോ വേദാന്തകൃത് വേദവിദേഹചാഹം. എല്ലാ വേദങ്ങളിലൂടെ അറിയപ്പെടേണ്ടത് എന്നെയാണ്. അല്ലേ? യജ്ഞാനാം ജപയജ്ഞോസ്മിൻ. എല്ലാ യജ്ഞങ്ങളിലും അല്ലേ ജപയജ്ഞമാകുന്നു ഞാൻ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ജപിക്കുന്നത്. അല്ലെ? എല്ലാ വേദങ്ങളിലൂടെ അറിയേണ്ടത് കൃഷ്ണനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് കൃഷ്ണന് ശരണാഗതി പ്രാപിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം നമ്മൾ ഒഴിഞ്ഞു വെക്കുന്നത്. അപ്പം മറ്റ് കടികട്ടിയായിട്ടുള്ള പ്രോസസ്സിലൊന്നും പോകേണ്ട ആവശ്യം നമുക്ക് ഇല്ല. അല്ലെ? പല യജ്ഞങ്ങളിലൂടെയും ആ പരമസത്യത്തെ അറിയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് പലരും. പക്ഷെ അതൊന്നും ചിലപ്പം ഫലവത്താവണമെന്നില്ല. അല്ലെങ്കിൽ തന്നെ ജന്മജന്മാന്തരങ്ങൾ എടുക്കും ആ ഒരു അവസ്ഥയിൽ എത്തണമെങ്കിൽ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരിട്ട് ഭഗവാനുമായിട്ട് ഒരു ബന്ധം വരുന്നത് കൊണ്ട് എന്ത് പറ്റുന്നു? നമുക്ക് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് 4 യമനിയമവും പാലിച്ച് അല്ലേ എന്ത് ചെയ്യാം? ഭഗവാന്റെ അടുക്കിലേക്ക് നമുക്ക് പോവാം. അപ്പം അതുകൊണ്ട് ദാനധർമ്മം അല്ലെങ്കിൽ നമ്മുടെ സ്വത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് അല്ലെ അതിനു വേണ്ടിയിട്ട് നമ്മുടെ സ്വത്തുക്കൾ ത്യജിക്കുന്നത് ആ യജ്ഞം എന്നൊക്കെ പറയാൻ എന്താണ്? വല്ല കർമ്മകാണ്ഡ യജ്ഞമാണ് അല്ലെ? കർമ്മമാണ്. അപ്പൊ അല്ലെങ്കിൽ ഇതിനെ നല്ലൊരു പ്രവൃത്തികൾ എന്നൊക്കെ വിളിക്കാം. പക്ഷെ അതിന്റെ ഒരു പുണ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഭൂമിയിൽ വരണമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്ന ആ യജ്ഞം ചെയ്യുന്ന ഒരാൾക്ക് എന്താണ്? തന്റെ ഭൗതിക സ്ഥാനം ഉയർത്താൻ വേണ്ടിയിട്ട് പറ്റും അല്ലെ? ഭൗതികതയിൽ നിൽക്കുമ്പോൾ ആൾക്കാർ പറയും ആ ഇന്ന ആള് എന്താണ് ഇത്ര രൂപ ഇന്നടുത്ത് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന ആളിന്റെ ഒരു സ്കൂൾ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇന്നടുത്ത് അന്നദാനം നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കിട്ടുമ്പോഴ് എന്ത് സംഭവിക്കും? ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടും. അല്ലെ? ഉപരിലോകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബ്രഹ്മലോകം വരെയുള്ള ഈരേഴ് 14 ലോകത്തിൽ എവിടെ ജനിച്ചു കഴിഞ്ഞാലും തിരിച്ച് ഈ ഭൂമിയിൽ വന്നേ പറ്റൂ. അപ്പൊ അതേപോലെ തന്നെയാണ് എന്ത് പാവപ്പെട്ട ആൾക്കാർക്ക് അല്ലെ? പാവപ്പെട്ട ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും വളരെ ഉത്സാഹമാണ് അല്ലെ? കുറച്ച് പേരും കിട്ടും, പ്രശസ്തിയും കിട്ടും. എങ്കിലും പോലും നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് വേണമെങ്കിൽ നമുക്ക് എന്ത് കൃഷ്ണാവബോധത്തിന്റെ രീതിയിൽ നമുക്ക് ചെയ്യാം. നമുക്ക് അതിന് പ്രയോജനം ഉണ്ടാവും. ഏത് രീതിയിലാണ്? ആ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി സാക്ഷാൽ വിഷ്ണു ഭഗവാന് ആ ഭോഗം സമർപ്പിച്ച് ആ പ്രസാദം അല്ലെ കൊടുക്കുന്ന ഭഗവാൻ സ്വീകരിക്കുന്നതിന് മുമ്പ് എന്താണ് പറയുന്നത്? ഭോഗ എന്നാണ് പറയുന്നത്. ഭോഗ അല്ലെ? പക്ഷെ ആ ഭോഗ അതിനുശേഷമാണ് എന്ത് അത് പ്രസാദമായിട്ട് വരുന്നത്. അപ്പൊ ആ പ്രസാദം നമുക്ക് എന്ത് ചെയ്യാം? വിതരണം ചെയ്യുന്നത് മറ്റ് ഭക്ഷണങ്ങൾ നൽകുന്നതിനെക്കാട്ടില് എന്താണ് മികച്ചതാണ് അല്ലെ? അപ്പം അതാണ് സാധാരണ ചെയ്യുന്ന പുണ്യപ്രവർത്തനങ്ങളും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും. അപ്പോ അതുകൊണ്ടാണ് എന്ത് നമ്മുടെ കൃഷ്ണാവബോധ പ്രസ്ഥാനം അല്ലെ ലോകമെമ്പാടുമുള്ള അല്ലെ നൂറുകണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. അപ്പം ആ ക്ഷേത്രങ്ങളിലെല്ലാം എന്താണ് ഫുഡ് ഫോർ ലൈഫ് എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ എല്ലായിടത്തും എന്താണ് പ്രസാദങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. മുമ്പ് പറയുന്ന പോലെ ഒരാളെ ഭഗവത്ഗീതയുടെ ക്ലാസ് കേൾക്കാൻ വിളിച്ചാല് ആരും വരില്ല. പക്ഷെ കുറച്ച് ഭക്ഷണം ഉണ്ട് കഴിക്കാമോ എന്ന് ചോദിച്ച് വിളിച്ചു കഴിഞ്ഞാൽ അവർ വരും. വേണമെങ്കിൽ അവർ സ്ഥിരമായിട്ട് വരും അല്ലെ? ആ സ്ഥിരമായിട്ട് വന്ന് ആ ഭഗവാന്റെ പ്രസാദത്തിന്റെ രുചി മനസ്സിലാക്കി ഒരു നാൾ അവരും കൃഷ്ണാവബോധം നേടും. അപ്പം അതാണ് അതിന്റെ ഒരു പ്രക്രിയ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് നീ എന്ത് ചെയ്യുന്നുവോ, നീ എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ ഇതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത് അല്ലേ? അപ്പം അന്നേരം അതിന്റെ പാപവും മാറും. പിന്നെയോ നമുക്ക് ഒരുപാട് ഭഗവാന്റെ അടുക്കലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സിൽ ഒരുപാട് സഹായിക്കുകയും ചെയ്യും.
അപ്പം ജീവിതത്തില് അല്ലെ നമ്മളൊരു പല പുണ്യപ്രവർത്തികളും ചെയ്യുന്നു എന്ന് കരുതുക. അപ്പോൾ ആ പുണ്യപ്രവർത്തികൾ നിമിത്തം എന്ത് പറ്റും? നമ്മൾ നല്ല ഒരു കുടുംബത്തിൽ ജനിക്കും അല്ലെ. ചിലപ്പോ ഒരു ഉയർന്ന കുടുംബത്തില് ശ്രീമദ് ഭാഗവത്തിൽ എന്താണ് ജന്മൈശ്വര്യ ശ്രുതാശ്രീ, അതായത് നല്ല കുടുംബത്തിൽ, ഉയർന്ന കുടുംബത്തിൽ ചിലപ്പം ജനിച്ചേക്കാം അല്ലെ. അതിനെയാണ് ജന്മം എന്ന് പറയുന്നത്. പിന്നെ ഐശ്വര്യം, സമ്പത്ത്, ശ്രീ, സൗന്ദര്യം അല്ലെ, കൂടാതെ വിദ്യാഭ്യാസം. അപ്പം അതും എന്താണ്? ഉന്നത വിദ്യാഭ്യാസമുള്ളവരാവാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. അതെന്തുകൊണ്ടാണ്? നമ്മുടെ കഴിഞ്ഞ മനുഷ്യജന്മം കിട്ടിയ സമയത്ത് നമ്മൾ ഇതുമാതിരി പുണ്യപ്രവൃത്തികൾ ചെയ്തുകൊണ്ടാണ് പിന്നിലൊരു മനുഷ്യജന്മം കിട്ടുന്ന സമയത്ത് എന്താവുന്നത്? അംബാനിയുടെ മക്കളായിട്ടോ അല്ലെ, ബിർളയുടെ മക്കളായിട്ടോ ഒക്കെ നമുക്ക് ജനിക്കുന്നത്. എന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അതോടുകൂടി ആ പുണ്യത്തിന്റെ കാലാവധി കഴിയുന്നു അല്ലെ. ഭഗവത് ക്ലാസ്സിൽ പറഞ്ഞ കണക്ക് ഹരി എന്ന് 2 വാക്ക് ഉച്ചരിക്കാൻ പറ്റാത്തവർക്ക് നീ എത്ര PhD ഉണ്ടോ, ഇനി എന്തെല്ലാം സ്വത്തുണ്ടോ എന്ന് പറഞ്ഞിട്ടും എന്താണ് നാരദര് പറയുന്നത്? ഒരു പ്രയോജനമില്ലെന്നാണ് പറയുന്നത്. അപ്പം ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നതാണ് ഹരി എന്ന 2 നാമം ജപിക്കാൻ കഴിയുക എന്നുള്ളതാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ മഹാഭാഗ്യം. അല്ലെങ്കിൽ എത്ര സ്വത്തുണ്ടെങ്കിലോ, എത്ര PhD ഉണ്ടെങ്കിലോ, എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലോ യാതൊരു കാര്യവുമില്ല. എനിക്കിതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉള്ളവരോടുള്ള അസൂയല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇത് അപ്പം ഇതാണ് അതിന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്, കൃഷ്ണാവബോധം. ഭഗവാൻ അതുകൊണ്ടാണ് നമ്മൾ കുറച്ചു പേരെ ഉള്ളത് അല്ലെ ലോകത്ത് ദിവസവും അല്ലെ. എന്താണ് ഈ ഗൗഡീയ വൈഷ്ണവര്, നമ്മുടെ ഇസ്കോൺ തന്നെയല്ല, ഏതാണ്ട് 68ഓളം ഗൗഡീയ മഠങ്ങളുണ്ട്. ഇവരൊക്കെ ദിവസവും കിടന്ന് ബ്രഹ്മചാരികളും സന്യാസിമാരും ബുക്ക് വിതരണവും എന്താണ് ഹരിനാമം ജപിക്കാൻ വേണ്ടി ആൾക്കാരെ വിളിക്കലും ഒക്കെ ആയിട്ട് 24/7 പ്രവർത്തനമാണ്. പക്ഷെ എങ്കിലും വരുന്നത് ആരായിരിക്കും? വർഷത്തിൽ 2-3 പേരായിരിക്കും ഇതിനകത്ത് വരുന്നത്. അപ്പം അത്രയ്ക്ക് എന്താണ് ഭാഗ്യമേ അവർക്കുള്ളൂ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മഹാഭാഗ്യമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത്രമാത്രം അറിയാൻ നമുക്ക് കഴിയുന്നുണ്ട് അല്ലേ, ഇത്രമാത്രം കേൾക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് എന്റെ സനാതന ധർമ്മം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. പലരും പറയുന്നുണ്ട് നിങ്ങൾ വേദം പഠിപ്പിക്കുന്നില്ല, എന്തുകൊണ്ട് വേദം പഠിപ്പിക്കുന്നില്ല എന്ന്. വേദം പഠിപ്പിക്കേണ്ട കാര്യം എന്ത്? ഭഗവാൻ പറയുന്നുണ്ട് ആ വേദം നൽകിയത് ഭഗവാനാണ്, ഭഗവത്ഗീതയെ നൽകിയത് ഭഗവാനാണ്. ഭഗവാൻ പറയുന്നുണ്ട് എന്താണ്? ആ വേദത്തിലൂടെ അറിയേണ്ടത് എന്നെയാണ് അല്ലെ. അവസാനം ഭക്തിയോഗ ചെയ്തിട്ട് എന്നിൽ ശരണാഗതി പ്രാപിച്ച് അല്ലെ, എന്താണ് സർവധർമാൻ പരിത്യജ മാമേക ശരണം പറഞ്ഞ എന്നെ ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ ആ മുക്തി നേടും. അതിനു വേണ്ടിയിട്ടുള്ള പ്രോസസ്സാണ് എന്ത്? ഈ വേദവും കാര്യങ്ങളും ഒക്കെ. അപ്പൊ വേദം വേണ്ടാന്നല്ല പറയുന്നത്. കാരണം എന്താണ്? ആ വേദവിധി അനുസരിച്ചാണ് നമ്മുടെ ജനന പ്രക്രിയകളും അല്ലെ, മരണാനന്തര ക്രിയകളും ചടങ്ങുകളും ഒക്കെ ചെയ്യുന്നത്. അപ്പം അതും വേണം. പക്ഷെ ഈ ഒരു പ്രോസസ്സിന് എന്താണ്? അത് ഭക്തിയോഗയാണ് ടോപ്പ് മോസ്റ്റ്. പക്ഷെ അവിടുന്ന് പതിയെ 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 എന്താണ് വേദങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനാകാന്ഡം അല്ലെ. കർമ്മകാന്ഡത്തിന് ജ്ഞാനകാന്ഡത്തിലേക്കും, ആ ജ്ഞാനകാന്ഡത്തിൽ നിന്നും ആ ഉപാസനാകാന്ഡത്തിലേക്കും വരണം. പക്ഷെ കർമ്മകാന്ഡവും ജ്ഞാനകാന്ഡവും കഴിയുമ്പോഴത്തേക്കിന് ആൾക്കാര് വീണുപോകും. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് നേരിട്ട് ഭക്തി ചെയ്യുക, ഭാഗവതം, ഭഗവത്ഗീത, അതിനപ്പുറത്തോട്ടൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നാമജപവും എല്ലാ വേദങ്ങളിലും അറിയേണ്ട കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പക്ഷെ വേദങ്ങളിലെ കുറച്ച് കടിച്ചാൽ പൊട്ടാത്ത ശ്ലോകങ്ങളില്ലെന്ന് മാത്രം. അപ്പൊ എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ ഒരു മനസ്സിനൊരു കുളിർമയാണ്, ഒരു സുഖവുമാണ്. അതുകൊണ്ടാണ് എല്ലാവരും അതിന്റെ പുറകിൽ പോകുന്നത്. പക്ഷെ നിങ്ങളെ പോലുള്ള കുറച്ച് ഭാഗ്യവാന്മാർക്ക് ഇത് കേൾക്കാനും ഇത് അറിയാനുമുള്ള ഭാഗ്യം ഉണ്ടായി എന്ന് മാത്രം എപ്പോഴും തന്നെ ചിന്തിക്കുക. അപ്പം മറ്റ് പുണ്യപ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനെ ഉൾക്കൊള്ളിക്കാതെയുള്ള പുണ്യപ്രവർത്തനങ്ങൾ എന്താണ്? അതും ഞാൻ എന്നുള്ള ഒരു ബോധം കൊണ്ടാണ് അല്ലെ, എന്റെ പ്രസ്റ്റീജിന്റെ ഇഷ്യൂ, അല്ലെങ്കിൽ സമൂഹത്തിന് എനിക്കൊരു വില കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? സ്വർഗത്തിൽ പോയിട്ട് വീണ്ടും തിരിച്ചു വരേണ്ടതായിട്ട് വരും അല്ലേ. എന്തിനാണ്? ആ പുണ്യത്തിന്റെ കൂടെ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനെക്കാട്ടും നല്ലത് ആ ഭഗവാനിൽ, നിങ്ങളുടെ ഉദ്ദേശം അങ്ങനെ ആയിക്കോട്ടെ എങ്കിൽ പോലും അത് ഭഗവാന് നൽകിയിട്ട് ഭഗവാന്റെ രീതിയിൽ അല്ലെ, ഭഗവാന്റെ ഭക്തന്മാര് വഴി നമ്മൾ ചെയ്തു കഴിഞ്ഞാല് എന്തുണ്ടാവും? ഒരുപാട് പ്രയോജനങ്ങൾ ഉണ്ടാവും. അപ്പം തിരുവനന്തപുരത്ത് തന്നെ അല്ലെ, തിരുവനന്തപുരത്ത് RCCയിലും അവിടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പ്രസാദ വിതരണങ്ങൾ ഹോസ്പിറ്റലും ഒക്കെ നടത്തുന്നുണ്ട്. എന്തുകൊണ്ടാണത്? ഭഗവാന് നിവേദിച്ചതിന് ശേഷം കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
എന്തെങ്കിലും ഒരു അവസരത്തിൽ ഈ ജന്മത്തിലെങ്കിൽ എപ്പോഴെങ്കിലും അവര് എന്താണ് ഇത് തിരിച്ചറിയും, പരമസത്യത്തെ തിരിച്ചറിഞ്ഞിട്ട് അതിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സിലോട്ട് അവർ പോകും. അപ്പൊ അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ നരോത്തമ ദാസ് ഠാക്കൂർ പറയുന്നുണ്ട്, എന്താണ്? കർമ്മകാണ്ഡ ജ്ഞാനകാണ്ഡ സകലെ വിഷയരഭാണ്ഡ. അതായത് കർമ്മകാണ്ഡ ജ്ഞാനകാണ്ഡ അല്ലെ, അത് ജീവിതത്തില് ചിലപ്പോൾ മെച്ചപ്പെട്ട സ്ഥാനം ചിലപ്പം കിട്ടിയേക്കും അല്ലെ. ഒരു നല്ല കുടുംബത്തിലാണ് ജനിച്ചതെങ്കിൽ പോലും ചിലപ്പോൾ നല്ല കുടുംബത്തിൽ ജനിക്കും നമ്മൾ ആ പുണ്യപ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ. പക്ഷെ അപ്പോഴും എന്താണ്, അധപ്പതിക്കാനുള്ള സാധ്യത അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം ചിലപ്പോഴും നമ്മൾ സമ്പന്ന കുടുംബത്തിലായിരിക്കും ജനിക്കുന്നത് അല്ലേ. ആ ഒരു സമൃദ്ധി കാരണം നമ്മൾ എന്ത് ചെയ്യും, മോശപ്പെട്ട സഹവാസമായിരിക്കും നമ്മുടെ, പ്രത്യേകിച്ച് പണമുള്ള വീട്ടിലെ കുട്ടികളുടെ. അപ്പം അതുമൂലം എന്ത് ചെയ്യും, നാം പാപം ചെയ്യാൻ തുടങ്ങുന്നു അല്ലേ. അപ്പോഴെന്താണ്, വീണ്ടും അധപ്പതനത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനാല് വൈഷ്ണവ ദർശനം എന്ത് ചെയ്യുന്നു, പുണ്യ പ്രവർത്തനങ്ങളെ പോലും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് എന്ത്, നമ്മൾ ഈ ആരെയും ഒരുപാട് ഈ സഹായങ്ങൾ അനാവശ്യമായിട്ട് ചെയ്യരുത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പുണ്യപ്രവർത്തനങ്ങളെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യാത്തതിന്റെ കാരണം ഇതാണ്. നമ്മൾ ഒരാളെ സഹായിക്കണം, വേണ്ട എന്നല്ല, ഒരാളെ കൈപിടിച്ചുയർത്തണം. കൈപിടിച്ചുയർത്തിയിട്ട് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കണം അല്ലേ, ഈ ഒരു ജീവിതം കിട്ടിയിരിക്കുന്നത് നാമം ജപിക്കാനും ഇങ്ങനെ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ്, ഇതിനെ ഞാൻ സഹായിക്കാം, ഇതൊക്കെ ചെയ്യൂ അല്ലെ, അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാതെ നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവർത്തനങ്ങൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യാത്തത് അതുകൊണ്ടാണ്. ഇപ്പം ആരുടെ ആയിക്കോട്ടെ, ഒരാൾ സഹായം ചോദിക്കുന്നു, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, 500 രൂപ വേണമെന്ന് പറഞ്ഞാൽ 500 രൂപ കൊടുക്കുന്നു. നമ്മൾ അറിയുന്നില്ല പുള്ളി എന്തുവാ ചെയ്യുന്നതെന്ന് അല്ലേ. ആ പൈസ കൊണ്ട് പോയിട്ട് ചിലപ്പം ബീവറേജിലായിരിക്കാം പോകുന്നത്, ചിലപ്പം മത്സ്യമാംസം മേടിക്കാനായിരിക്കാം പോകുന്നത്, അല്ലെങ്കിൽ വേറെ എന്തിനു വേണ്ടിയിട്ടായിരിക്കും പോകുന്നത്. പക്ഷെ ആ പൈസ ആരുടെയാണ്, അത് നമ്മുടെ പൈസയാണ്, നമ്മുടെ അധ്വാനമാണത്. അപ്പൊ ആ അധ്വാനം എവിടെയാണ് പോകുന്നത്, അതിന്റെ ഒരു കർമ്മം നമുക്കും കിട്ടും. അപ്പൊ അതുകൊണ്ട് പരമാവധി എന്താണ് ചെയ്യേണ്ടത്, ഒരാൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുക, പൈസ കൊടുക്കാതെ, അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വേണോ കൃഷ്ണാവബോധം, അല്ലെങ്കിൽ ഈ കൃഷ്ണനെ ഭക്തരായിട്ടുള്ള ആരെയെങ്കിലും സഹായിക്കുക. കാരണം അവരൊക്കെ ജീവിതം ഭഗവാന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ചിരിക്കുന്നവരാണ്, ഭഗവാനെ അത്രമാത്രം വിശ്വസിച്ചിരിക്കുന്നവരാണ് അല്ലെ. ഭക്തർക്ക്, വിശ്വാസികളല്ല, ഭക്തർക്ക് കൊടുക്കുക. കാരണം അവരുടെ ഭക്തി എന്ന് പറയുന്നത് ഒരാളില് അടിയുറച്ചിരിക്കുന്നതാണ് അല്ലെ. കൃഷ്ണനോട് അത്രമാത്രം സ്നേഹം ഉണ്ടായതുകൊണ്ട് ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും അല്ലെ, കൃഷ്ണ നിന്നെ ഞാൻ വിട്ടുപോകില്ല, നിന്നെ ഞാൻ ചീത്ത വിളിക്കരുതില്ല, എനിക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും എന്താണ് ചിന്തിക്കേണ്ടത്, ഭഗവാന് എനിക്ക് പ്രശ്നങ്ങൾ തരാൻ ഇഷ്ടമാണ് എങ്കിൽ തന്നോളൂ, ഞാനത് സ്വീകരിച്ചോളാം അല്ലെ. ഭഗവാന്റെ ഇഷ്ടം ഇനി അതങ്ങനാണെങ്കിൽ ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്നെ കാശുകാരനാക്കണോ പണക്കാരനാക്കണോ ആക്കിക്കോ, അതിന് ഞാനൊന്നും പറയത്തില്ല. ആ ഒരു അവസ്ഥയിൽ വേണം എന്ത്, നമ്മളിരിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഒരു ഭക്തൻ. ആ ഒരു ഭക്തനെ നമ്മൾ സഹായിക്കുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ എല്ലാവരെയും സഹായിക്കണം വേണ്ട എന്നല്ല, പക്ഷെ നമ്മളത് അറിഞ്ഞു വേണം ചെയ്യുവാൻ വേണ്ടിയിട്ട്. അപ്പം പുണ്യപ്രവർത്തനങ്ങൾ ചെയ്തിട്ട് വീണ്ടും വന്ന് ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാല് എന്താണ്, വീണ്ടും അധപ്പതനത്തിനുള്ള അവസരം വീണ്ടും നിൽക്കുകയാണ്. അതുകൊണ്ടാണ് എന്ത്, വൈഷ്ണവ ദർശനം, വൈഷ്ണവരുടെ ദർശനം അല്ലെ, പുണ്യപ്രവർത്തനങ്ങളെ പോലും അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴും എന്താണ് വേണ്ടത്, നമ്മൾ ചെയ്യേണ്ട യജ്ഞം എന്ന് വെച്ച് കഴിഞ്ഞാല് ജപയജ്ഞവും, പിന്നെ ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് പറയുക അല്ലെ, പരിശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനത്തില് മുഴുകുക, സത്സംഗങ്ങളിൽ പങ്കെടുക്കുക. പിന്നെ ശുദ്ധമായ ഭക്തി സേവനം എന്ന് പറയുന്നത് എന്താണ്, ശ്രവണം, കീർത്തനം അല്ലെ. ഹരിദാസ് ഠാക്കൂറിനെ പോലെ അദ്ദേഹം കേവലം ശ്രവണ കീർത്തനത്തിൽ മാത്രം ഏർപ്പെട്ടിരുന്നു. എത്ര തവണയാണ് അദ്ദേഹം ജപിച്ചിരുന്നത്, എപ്പോഴും നമ്മൾ ലാസ്റ്റ് പറയുന്നുണ്ടല്ലേ, ശ്രീല ഹരിദാസ് ഠാക്കൂർ കി ജയ് എന്ന്. അദ്ദേഹം ഒരു ദിവസം ജപിച്ചിരുന്നത് എത്ര മന്ത്രമാണ്,
3 ലക്ഷം തവണയാണ് ഒരു ദിവസം ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരുന്നത്, അല്ലേ? അപ്പം അത് നമുക്ക് അനുകരിക്കാൻ പറ്റത്തില്ല, നമുക്കത് സാധ്യമല്ല. പക്ഷെ അതാണ് ശുദ്ധമായ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അദ്ദേഹത്തിന് ബോറടിച്ചിട്ടില്ല. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ എന്ത് ചെയ്യും? 3 റൗണ്ട് 4 റൗണ്ട് ഒരിടത്തിരുന്ന് ജപിച്ചു കഴിയുമ്പോഴത്തേക്കിന് ഒന്നുകിൽ ഫോണിൽ ആരെങ്കിലും മെസ്സേജ് അയച്ചു ഒന്ന് നോക്കാൻ പോകും, അല്ലെങ്കിൽ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഒന്ന് കറങ്ങും, മക്കള് ഇവരെയൊക്കെ ഒന്ന് ഞോണ്ടാൻ വേണ്ടി പോകും. ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. അല്ലെങ്കിൽ നമുക്ക് തന്നെ ബോറടിക്കും, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ജപിക്കാമെന്നൊക്കെ. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം 3 ലക്ഷം തവണയാണ് ജപിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം വേറൊരു മതത്തിൽ നിന്നും വന്ന ഒരാളുമാണ്, ചൈതന്യ മഹാപ്രഭുവിൽ ആകൃഷ്ടനായിട്ട്. അദ്ദേഹത്തെയാണ് ഈ മുഗളന്മാർ ഭരിക്കുന്ന സമയത്ത്, ഞാൻ പറഞ്ഞു തന്നു ഒരിക്കൽ ഈ കഥ, ഒറീസയില് സകല മാർക്കറ്റിലൂടെ ഇട്ട് അടിച്ചെന്നാണ് പറയുന്നത്. അവസാനം ചൈതന്യ മഹാപ്രഭു വന്ന് ചോദിക്കും എന്തെങ്കിലും പറ്റിയോ എന്ന്. അപ്പൊ പുള്ളി പറയുന്നതാ, എനിക്കിന്ന് അത്രയും ജപിക്കാൻ പറ്റിയില്ല എന്ന്. വേറെ ഒന്നും പറഞ്ഞില്ല. ഇപ്പോഴും നമ്മൾ പൂരിയിൽ ചെന്ന് കഴിഞ്ഞാല് കടലിന്റെ സൈഡിൽ ചേർന്നിട്ട് അദ്ദേഹത്തിന്റെ സമാധി മന്ദിരമൊക്കെ ഉണ്ട്. അപ്പം അത്രയൊന്നും നമുക്ക് എത്താൻ പറ്റില്ല, പക്ഷെ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, അതാണ് ടോപ്പ് മോസ്റ്റ് ലെവലിലുള്ള യജ്ഞം എന്ന് പറയുന്നത്. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പാടാണ് എങ്കിൽ പോലും ഭക്തനാവുക, അല്ലെ? ഭാഗവതം ക്ലാസ് കേൾക്കുന്നവർക്ക് അറിയാം, ഭക്തനാവുക. ഭക്തന്റെ കൂടെ എപ്പോഴും ഭഗവാൻ ഉണ്ടാവും. ചിലപ്പോൾ നമുക്ക് ചാഞ്ചല്യമൊക്കെ ഉണ്ടാവാം, അല്ലേ? ജീവിതമല്ലേ, എല്ലാവരും കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്. എന്താ, നമ്മുടെ മനസ്സ് ഇപ്പോഴും പല ചിന്തകളിൽ പോകുന്നവരാണ്. ആടിക്കളിച്ചേക്കാം, എങ്കിൽ പോലും വീണു പോകരുത്. ആ ഒരു ഭഗവാനിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. അവശ്യ രക്ഷിവേ കൃഷ്ണ, നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും കൃഷ്ണൻ രക്ഷിക്കും. പ്രശ്നങ്ങൾ തന്നാലും അല്ലെങ്കിൽ എന്താണ് സമ്പത്ത് തന്നാലും എല്ലാം ഒരേ മൈൻഡോടെ തന്നെ എടുക്കുക. സങ്കടം തന്നുമ്പോൾ വിഷമിച്ചും സമ്പത്ത് കിട്ടുമ്പോൾ ആഹാ എന്നും പറയരുത്. ആ ഒരു മിഡിൽ ലെവലിലായിരിക്കണം. എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ആ സമ്പത്ത് കിട്ടിയാൽ എനിക്ക് അങ്ങനെ ഉപയോഗം ചെയ്യണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പം ഒരു ഭക്തനായിട്ട് എല്ലാവരും അതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അതുകൊണ്ടാണ് പറയുന്നത്, ബാക്കിയുള്ള യജ്ഞങ്ങള് വെറുതെ നമ്മൾ സമയം കളയലാണ്, മറ്റുള്ളതിന്റെ ഒക്കെ പുറകിൽ പോകുന്നത്. അതുകൊണ്ടാ എന്താ പറയുന്നത്, എപ്പോഴും പറയുന്നത്, മുൻ യുഗങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ വിട്ടേക്കൂ. ഇവിടെ നമ്മൾ ഈ യുഗത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത്, അല്ലെ? ഭക്തിദേവിയുടെ കഥ, ഇത് മനോഹരമായിട്ടുള്ള കഥയാണ്, ഭക്തിദേവിയും നാരദ മഹർഷിയും തമ്മിലുള്ള. അപ്പം അതൊക്കെ നമുക്ക് തരുന്ന ഓരോ ഗുണപാഠങ്ങളാണ്, നമ്മൾ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നതാണ് അതൊക്കെ. അതിനനുസരിച്ച് ഭക്തരാവുക. എങ്ങനെയുള്ള ഭക്തരാവുക? അഹൈത്തുകി അപ്രതിഹത ഏ ആത്മാ സുപ്രസീദതി. അഹൈത്തുകി അപ്രതിഹത, ഒരു ഡിമാൻഡും ഉണ്ടാവരുത് അതിനകത്ത്. ഞാൻ ഇത്രയും ജപിച്ചു എന്നിട്ടും എനിക്ക് കഷ്ടപ്പാടാണല്ലോ, ഞാൻ ഇത്രയും ഏകാദശി എടുത്ത് എന്നിട്ടും എനിക്ക് കഷ്ടപ്പാട്, ഞാൻ ചാതുർമാസ്യ വ്രതം ഇത്രയും എടുത്ത് എന്നിട്ടും എനിക്ക് കഷ്ടപ്പാട്. ഇത്രയും കാര്യങ്ങൾ പറയരുത്, ഡിമാൻഡ് വെക്കുക ചെയ്ത അഹൈത്തുകി, അല്ലെ? അപ്രതിഹത, ആ ഡിമാൻഡ് ഇല്ലാത്ത ഭക്തി. ഏ ആത്മാ സുപ്രസീദതി, അങ്ങനെയാണ് എങ്കിൽ എന്താണ്? സുപ്രസീതനാകും. ആര്? സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, അല്ലെ? ഗോപികമാരോടൊപ്പം അത്രയും സുഹൃത്തായിട്ട് നടന്ന ശ്രീകൃഷ്ണ ഭഗവാൻ എന്താണ്? നമ്മളോടും ആ ഒരു രീതിയിലാവും. നമ്മളും അങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ, നമ്മുടെ ആത്മാർത്ഥത. ഇനി നമുക്ക് കുടുംബജീവിതത്തിൽ നിന്നോട് പറ്റത്തില്ല എങ്കിലും നമ്മുടെ ആത്മാർത്ഥത കണ്ടെങ്കിലും നമുക്കതിന് സാധിക്കും. അപ്പം എല്ലാവരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ശ്രവണം, കീർത്തനം, വായന, ഇതെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ട് നല്ലൊരു ഭക്തി വളർത്തിയെടുക്കുക. ഹരേ കൃഷ്ണ.